പേടിയുള്ളവനെല്ലാം പീഡിപ്പിക്കാൻ പറ്റൂ. എല്ലാവരും ചേർന്ന് അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോ ഞാനും അങ്ങ് സമ്മതിച്ചു. ഇനി വികാരി അച്ഛൻ പറഞ്ഞ പോലെ എന്റെ മോക്ക് അങ്ങനെ ഒരു യോഗം കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മിന്നുകെട്ടിന് ശേഷവും ആ ലക്ഷ്യം നേടാമല്ലോ, അല്ലേ മോളെ? അത് ബൈക്കിൽ നിന്ന് സ്കിഡായി വീണതാ. ഞായറാഴ്ച മനസ്സമ്മതമാണല്ലേ. ട്രാക്കിലായാലും ജീവിതത്തിലായാലും എനിക്ക് പരാജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ നാട്ടിൽ വന്ന് നിന്നെ കണ്ടപ്പോഴാണ് വീണ്ടും ചില പ്രതീക്ഷകളുണ്ടായത്. കൊച്ചുന്നാളിലെ ഓർമ്മകൾ വച്ച് അരുതാത്തത് ചിലത് ഞാനാട്ടെൻ്റെ മനസ്സിൽ വളർത്തിയിരുന്നു. പക്ഷെ എല്ലാം അറിഞ്ഞപ്പോ മനസ്സാല എല്ലാം വേണ്ടെന്ന് വെച്ചു. പിന്നീട് എന്റെ മനസ്സിൽ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, നിന്റെ ലക്ഷ്യം. അത് മാത്രം, ഒരപേക്ഷയുള്ളൂ. ഞാൻ പോയാലും നീ ആ ലക്ഷ്യം നിറവേറ്റണം. ലോകത്തിന്റെ ഏത് കോണിലായാലും എനിക്കത് കണ്ട് സന്തോഷിക്കണം. അപ്പോ നീ ഞാനിനി ഇവിടെ നിന്ന അത് നിന്റെ ഭാവിക്കൊരു തടസ്സമാവും. ഇഷ്ടപ്പെട്ട ഓർമ്മകൾ ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരും. ആ നഷ്ടമായ ഓർമ്മകളിൽ ഒന്നാവട്ടെ ഇനി ഞാൻ. ക്രിസ്മസിന് വന്നിട്ടുണ്ടായിരുന്നു. ചായ എനിക്ക് വിത്തൗട്ട് മതി. വിത്തൗട്ടാണോ? വിത്ത് മുളപ്പിക്കാൻ പോലും ഇല്ല. ആർക്കും വേണ്ടേ വിത്തെങ്കിൽ വിത്ത്. കൊച്ചുമേരി, എനിക്കും വേണം ഒരു ചായ. മാതാപ്പഞ്ചേട്ടോ പിരിയോ? പിരിയുന്ന ഒരു പിരിയട്ടെ, ചേരുന്ന ഒരു ചേരട്ടെ. അതാണ് നമ്മുടെ പോലീസ്. അത് കൊള്ളാം. എന്തായാലും ഈ കുടുംബത്തിൽ വീണ്ടും സന്തോഷത്തിന്റെ വട്ടം കണ്ടല്ലോ. കർത്താവിനെ അറിയുള്ളൂ അച്ഛോ, എന്റെ മോൾ അനുഭവിച്ച വേദന. ഇവളുടെ മനസ്സിന്റെ വിശുദ്ധി നാളത്തെ മനസ്സമ്മതത്തിലൂടെ ഈ മലയോരവാസികൾ അറിയട്ടെ. എല്ലാം ദൈവനിശ്ചയമായിട്ട് ഞങ്ങൾ കാണുന്നുള്ള അച്ഛോ. നേരെ ഒരുപാടായി എന്ന് ഞാൻ അറിഞ്ഞട്ടെ. ഓ അച്ഛോ, ഇപ്പോഴും ഞാൻ നല്ല ഫിറ്റാണ്. എന്നോട് മാർപ്പാപ്പയാക്കണം, മാപ്പാക്കണം. നാവ് കൊഴയുന്നുണ്ട് അച്ഛൻ, അതുകൊണ്ടാ. മാത്തപ്പൻ അവിടെ എങ്ങാനും പോയിരുന്നേ? ആ അച്ഛനെ ഇരുത്താൻ നോക്കണ്ട, ഞാൻ ഇതിരി ഓവറാ. പക്ഷെ എന്തുകൊണ്ടാ, നാളെ നമ്മുടെ റബേക്ക മോളുടെ മനസ്സമ്മതമാണ്. ശൗക്കി എത്തുമ്പോ മാത്രം എല്ലാവർക്കും മാത്തപ്പനെ മതി. പക്ഷെ ഈ കുടുംബം അങ്ങനല്ല. ഇത് കണ്ടോ അച്ഛ, എന്റെ ഉതുപ്പേട്ട എനിക്ക് മേടിച്ചു തരുന്നതാ. നാളെ മനസ്സമ്മതത്തിൽ വേറെ ഉണ്ട്. ഇതൊക്കെ ഇട്ട് ഞാൻ നാളെ ഒരു കാലക്ക് കലക്കും. അതിന്റെ ഒരു സന്തോഷത്തിൽ കുടിച്ചു പോയതാ അച്ഛ. എനിക്ക് സന്തോഷിക്കാൻ വേറെ എന്താ ഉള്ളേ അച്ഛോ? ജീപ്പ് റെഡിയായി പോവല്ലേ? കർത്താവിന്റെ കാരണം കൊണ്ട് എല്ലാം മംഗളമാവട്ടെ.
നാളെ പള്ളിയിൽ വെച്ച് കാണാം. ഈശോമിശിഹ സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഞാൻ പിടിക്കാം. സൂക്ഷിക്കണം. ഓ, ഞാൻ വീഴാതെ അച്ഛൻ പിടിച്ച് അച്ഛൻ വീഴാതെ ഞാൻ.